وأتغرة الأرحام والكعبة أنا فأسرع شيء إمارة الله مسرعين مسرعنا في علم عقدتنا يا إمارة الله الحمد لله حمدا دائما أبدا وشكر شكرا مزيدا واسبا رمدا والصلاة على واقي الأنام ردا والآل والصحب والتباع في الدين يا قطب أهل السماء والأرض وأكثرهما يا بيت عين الوجود إليهم رأيتهما يا العليين قد خلت إحداهما يا خير من كان يريد كرميته عبد الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أنت مقصودي ورضاك مطلوبي وقال بالأنبياء المكرمين وأفضل الخلائق أجمعين سيد الأولين والآخرين كامل لواء العز الأعلى ومالك أزمة المجد الأسنى شاهد أسرار الأزل ومشاهد أنوار السوابق الأول ترجمان لسان الخطب والحبائب والهيب والكرم وله سر الجهود الجزية والكلية وإنسان عين الوجود العلمية والسفلية روح جسد الكونين وعين حياة الدارين والمتغلب بأخلاق المقامات الاصطفائية الخليل الأعظم والحبيب الأكرم سيدنا وسيد كل آدم أجمعين محمد بن عبد الله بن عبد المطلب وعلى آله الطيبين الطاهرين وعلى صحابه وأزواجه وذرياته وعلى سائر الأنبياء والمرسلين وعلى ملائكتك المقربين وعلى أهل طاعتك أجمعين من أهل السماوات والأهل الأرضين عدد خلقك ورضا نفسك وزنة عرشك ومداد كلماتك وقدر معلوماتك ومنتهى علمك كلما ذكرك الذاكرون ووضع عن ذكرك الغافلون وصل وسلم وبارك عليه وآله وصحبه كما صليت وسلمت وصليت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد سبحانك اللهم ما ذكرناك حق ذكرك يا الله ما أطعنا لأمرك وما انتهينا عن سجدك فلا يسعنا إلا بعض فضلك وجودك وكرمك وبرك فاغفر لنا وأنت غير الغافرين وارحمنا وأنت أرحم الراحمين اللهم إنا نسألك الجنة وما قرب إليها من قول وعمل ونعوذ بك من النار وما قرب إليها من قول وعمل اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأقربائنا ولأحبابنا ولمن له حق علينا ولمن أوصانا بالدعاء ولمن سقانا وأطعمنا ولمن أمن دعاءنا ولجميع أمة سيدنا محمد صلى الله عليه وسلم وقنا ربنا شر ما قضيت اللهم احفظنا واحفظ من معنا واحفظ قومنا واحفظ قراباتنا
من جميع الآفات والمصيبات والأخطار من شر الأعداء من الجن والإنس بالبرار والبحار واشف مرضانا واقل ديوننا واستر عوراتنا وآمن روعاتنا ومهلاتنا الأسرار ونبر بصائرنا وذكر سرائرنا من الشرك والأغيار واخلصنا من الرباء والوجب والسمعة والكبر والأكبار واحفظ ألسنتنا من نطق الفحش والإهدار اللهم اوصل مثل ثواب ما قرأناه وهللناه وصدقناه وحمدناه وكبرناه وصلينا إلى روح سيدنا وشفينا محمد وسلم ثم إلى أرواح إخوانه من الأنبياء والمرسلين وآل كل منهم وصحبهم أجمعين وإلى أرواح الأولياء والعلماء والشهداء والصالحين حضرة آبائنا وأمهاتنا وقراباتنا ومن لهم حق علينا ومن بينهم أجمعين اللهم ارزقنا السعادة واختمنا بالشهادة بخير وفضل اللهم إنا نسألك بحق الفاتحة المعظمة والسبيل المثاني أن تفتح لنا كل خير تفضل علينا بكل خير اللهم بارك لنا في جمعنا بارك لنا في مجلسنا هذا بركة تامة يا رب العالمين اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم على آله وصحبه حق قدره ومقداره അർഹം റഹ്മാനായ രാജസയ്യിദായ മലിക്കുൽ മുൽക്കായ അല്ലാഹ് സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങളെ ഈ മഹത്തായ മജ്ലിസിൽ ഒരുമിച്ച് കൂടി ചെയ്ത അമലുകളെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണം റഹ്മാനേ അല്ലാഹ് പാപപ്പിഴവില്ലാത്തവരായി സ്വീകരിക്കണേ അല്ലാഹ് ഇതിന്റെ ഹക്ക് കൊണ്ട് ഞങ്ങളുടെ കൽബുകളെ നീ ശുദ്ധിയാക്കണേ തമ്പുരാനേ ഞങ്ങളുടെ കൽബുകളെ നീ പ്രകാശിപ്പിക്കണേ അല്ലാഹ് നിന്റെ മഅരിഫത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബുകളെ നിറക്കണേ അല്ലാഹ് നിന്റെ മഅരിഫത്ത് കൊണ്ട് ഞങ്ങളുടെ കൽബുകളെ നിറക്കണേ അല്ലാഹ് ഈമാൻ കാമിലാക്കണേ അല്ലാഹ് ഇസ്സത്ത് നിലനിർത്തണേ അല്ലാഹ് ഹിദായത്ത് ദായിമാക്കണേ അല്ലാഹ് ഖൈറും ബറക്കത്തും ഞങ്ങൾക്ക് ഏറ്റി തരണേ തമ്പുരാനേ സന്തോഷം നൽകണേ അല്ലാഹ് ഈ മജ്ലിസ് ഞങ്ങൾക്ക് സന്തോഷത്തിനുള്ള വഴിയാക്കണേ തമ്പുരാനേ അല്ലാഹ് ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നാടിന്റെ പല ദിക്കുകളിൽ നിന്നും വന്നുകൊണ്ട് ഈ മജ്ലിസിൽ പങ്കെടുത്ത എല്ലാവരുടെ സവിശേഷങ്ങളും അറിയുന്ന അല്ലാഹ് നീ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ് നീ മുറാദുകൾ ഹാസിലാക്കണേ അല്ലാഹ് എല്ലാവരുടെ എല്ലാ നീറുന്ന പ്രശ്നങ്ങൾക്കും നീ പരിഹാരം കാണിക്കണേ അല്ലാഹ് ഈ മജ്ലിസിന്റെ ഹക്ക് കൊണ്ട് മറ്റ് മഹാന്മാരെ ഹക്ക് കൊണ്ട് ഇവിടെ ഫാത്തിഹ വിളിച്ച മഹാന്മാരുടെ ഹക്ക് കൊണ്ട് മറ്റു എല്ലാ അമ്പിയാക്കളെ മലായികങ്ങളെ എല്ലാ ഹാഫിളുകളെ ഹാഫിളാത്തുകളായ മലക്കുകളെ എല്ലാവരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളുടെ സവിശേഷങ്ങളൊക്കെ പൂർത്തീകരിക്കണേ അല്ലാഹ് ഈമാൻ കാമിലാക്കണേ അല്ലാഹ് ഇസ്സത്ത് നിലനിർത്തണേ അല്ലാഹ് അല്ലാഹുവേ ഇത് ഞങ്ങളുടെ അവസാനത്തെ മജ്ലിസാക്കല്ല റഹ്മാനേ അല്ലാഹുവേ ആഖിറ സമാനിൽ ജനങ്ങൾക്ക് ഈമാൻ സലാമത്തിനുള്ള ഒരു കേന്ദ്രമാക്കണേ അല്ലാഹ് അല്ലാഹു ഒരുപാട് അജ്മീർ പോലെയുള്ള പത്മനയുള്ള അങ്ങനത്തെ ഒരു ഭൂമിയാക്കണേ തമ്പുരാനെ ഈ മഹത്തായ ഹദറത്തിനെ അങ്ങനത്തെ ഒരു ഭൂമിയാക്കണേ അല്ലാഹുവേ പൈശാചിക ശബ്ദങ്ങളെ നീക്കി തരണേ അല്ലാഹ് ഈ സദസ്സിന്റെ അഖിലക്കാർക്ക് രക്ഷ നൽകണേ അല്ലാഹ് ഈ സദസ്സിനെ സ്നേഹിക്കുന്ന അകമഴിഞ്ഞ് സഹായിക്കുന്ന ഇതിന് ഖിദ്മത്ത് ചെയ്യുന്ന എല്ലാവർക്കും നീ ഖൈർ നൽകണേ തമ്പുരാനെ ഇതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുന്നവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ അല്ലാഹുവേ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ അഖിലക്കാര് വേണ്ടപ്പെട്ടവര് ബന്ധപ്പെട്ടവര് അല്ലാഹുവേ അവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ് മർഹമത്ത് നൽകണേ അല്ലാഹ് സ്വർഗ്ഗം നൽകണേ തമ്പുരാനെ അല്ലാഹുവേ ഞങ്ങൾ പല നീറുന്ന പ്രശ്നങ്ങളും മനസ്സിൽ നിയന്ത്രിച്ചു വെച്ചുകൊണ്ടാണ് ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നത് റഹ്മാനെ മജ്ലിസ് തീരുമ്പോഴേക്ക് ഞങ്ങളുടെ കാര്യങ്ങൾക്ക് പരിഹാരം തരണേ അല്ലാഹ് പരിഹാരം തരണേ അല്ലാഹ് പരിഹാരം തരണേ റബ്ബേ പരിഹാരം തരണേ റബ്ബേ അല്ലാഹുവേ മരണസമയത്ത്
ഈമാനോടുകൂടെ മരിപ്പിക്കണേ അല്ലാഹ്. മുഅ്മിനായി മുത്തഖിയായി ജീവിച്ച് മുത്തഖിയായി മരിക്കാനും മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി ചൊല്ലി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തണേ തമ്പുരാനെ, മുഅ്മിനാത്തുകളിൽ പെടുത്തണേ അല്ലാഹ്. സ്വദേശത്തും വിദേശത്തും ജോലിയിലായി കഴിയുന്ന എല്ലാവരുടെ ജോലികളിലും നീ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. മഹത്തായ മജ്‌ലിസിലേക്ക് ആവശ്യമായ ചീരണിയും ഭക്ഷണ വിതരണത്തിന് ആവശ്യമായ ഭക്ഷണങ്ങളും നൽകി ഈ മഹത്തായ സദസ്സിനെ സഹായിച്ചവരുണ്ട് റഹ്മാനെ.